സ്വാഗതം. യു എ പി എ എന്ന ഭീകര നിയമത്തിന്റെ മറവിൽ 11 വർഷം സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് ജീവിതം ഇരുട്ടിലായ ഒരു ചെറുപ്പക്കാരനുണ്ട് ബംഗളൂരു പരപ്പന അഗ്രഹാര ജയിലിൽ. പേര് സക്കരിയ, വീട് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിൽ. കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുമ്പോൾ പ്രായം 19 മാത്രം. ഒരു രാജ്യവും ഭരണകൂടവും മരണസമാനമായ മൗനം പാലിക്കുന്ന ജനതയും ഒരു യുവാവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയുടെ നേർസാക്ഷ്യം. മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി സ്വദേശി കോണിയത്ത് വീട്ടിൽ കുഞ്ഞു മുഹമ്മദിന്റെയും ബിയുമ്മയുടെയും മകനാണ് സക്കരിയ. 10 വയസ്സിൽ പിതാവ് മരണപ്പെട്ടതോടെ സക്കരിയെയും 4 സഹോദരങ്ങളെയും വളർത്തിയത് ഉമ്മ ബിയുമ്മയായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ 2009 ഫെബ്രുവരി 5 സക്കരിയെ തിരൂരിൽ അദ്ദേഹം ജോലി ചെയ്യുന്ന മൊബൈൽ കടയിൽ നിന്ന് കർണാടക പോലീസ് കടത്തിക്കൊണ്ടുപോകുന്നത്. ഒരു അറസ്റ്റ് നടക്കുമ്പോൾ പാലിക്കേണ്ട എല്ലാ നിയമങ്ങളും തെറ്റിച്ചാണ് സക്കരിയെ കർണാടക പോലീസ് കൊണ്ടുപോയത്. അറസ്റ്റ് നടക്കുമ്പോൾ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും പ്രതിയുടെ വീട്ടുകാരെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ അറസ്റ്റിനു 3 ദിവസം സക്കരിയ വീട്ടിൽ വിളിച്ചു പറയുമ്പോഴാണ് തന്റെ മകനു സംഭവിച്ച ദുരന്തം ഉമ്മ ബിയുമ്മ അറിയുന്നത്. സക്കരിയക്ക് 10 വയസ്സുള്ളപ്പോഴാണ് പിതാവ് മരണപ്പെടുന്നത്. പിന്നീട് ബിയുമ്മയുടെ സഹോദരങ്ങളുടെ തണലിലാണ് അവരുടെ 4 മക്കളും വളർന്നത്. പ്ലസ് ടുവിന് ശേഷം ബികോമിന് ചേർന്ന സക്കരിയ പെട്ടെന്ന് ജോലി കിട്ടണമെന്ന ഉദ്ദേശത്തോടെയാണ് ബികോം നിർത്തി 1 വർഷത്തെ ഇലക്ട്രോണിക് കോഴ്സിന് ചേർന്നത്. കോഴ്സ് കഴിഞ്ഞ ശേഷം തിരൂരിൽ ജോലിക്ക് കയറി. അവിടെ കയറിയിട്ട് 4 മാസമാകുമ്പോഴാണ് ബംഗളൂരു സ്ഫോടനത്തിന് ടൈമർ ഉണ്ടാക്കാൻ സഹായിച്ചു എന്നതിൻ്റെ പേരിൽ അറസ്റ്റിലാവുന്നത്. വെറും 1 വർഷത്തെ ഇലക്ട്രോണിക്സ് കോഴ്സ് പഠിച്ചു എന്നല്ലാതെ ഈ മേഖലയിൽ കൂടുതൽ പരിചയസമ്പത്തൊന്നും സക്കരിയക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ ബോംബുണ്ടാക്കാൻ ഇലക്ട്രോണിക്സ് കോഴ്സ് പഠിച്ചെന്നാണ് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. 2008 ബംഗളൂരുവിൽ നടന്ന ബോംബ് സ്ഫോടനത്തിന് വേണ്ടി ടൈമറുകളും മൈക്രോചിപ്പുകളും 12-ാം പ്രതി ഷെർഫുദ്ദീനുമായി ചേർന്ന് നിർമ്മിച്ചു നൽകി എന്നാണ് സക്കരിയക്കെതിരായ കുറ്റപത്രത്തിൽ പറയുന്നത്. 2 സാക്ഷികളെയാണ് കർണാടക പോലീസ് ഹാജരാക്കിയത്, നിസാമുദ്ദീനും ഹരിദാസും. തങ്ങളെ പോലീസ് കബളിപ്പിച്ച് ഒപ്പിടിച്ചതാണെന്നും സക്കരിയയെ അറിയുക പോലുമില്ലെന്നും ഇവർ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ തെളിവുകൾ പുറത്തു വന്നിട്ടും സക്കരിയെപ്പറ്റി മേൽക്കോയ്മ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന നുണക്കഥകൾ തിരുത്തുക പോലുമുണ്ടായില്ല. പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുന്ന സക്കരിയക്ക് 3 തവണ മാത്രമാണ് പരോൾ അനുവദിച്ചത്. ആദ്യമായി സക്കരിയ പരോളിൽ വീട്ടിൽ വരുന്നത് സഹോദരൻ മുഹമ്മദ് ഷെരീഫിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ്. പിന്നീട് ഇതേ സഹോദരന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാനും സക്കരിയ വന്നു. അവസാനമായി ശരീരം തളർന്നു കഴിയുന്ന ഉമ്മയെ കാണാനാണ് സക്കരിയ വീട്ടിൽ വന്നത്. അസുഖബാധിതയായി കഴിയുന്ന ഉമ്മയെ കാണാൻ 1 ദിവസത്തെ ജാമ്യം വിചാരണ കോടതി അനുവദിച്ചത് പ്രകാരമാണ് സക്കരിയക്ക് വീട്ടിലെത്തി ഉമ്മയെ കാണാൻ അന്ന് അവസരമുണ്ടായത്. നാട്ടിലെത്തി ഉമ്മയെ കണ്ട് മടങ്ങുന്നത് ഉൾപ്പെടെയുള്ള ചെലവുകൾ കുടുംബം വഹിക്കണമെന്ന വ്യവസ്ഥയിലായിരുന്നു ജാമ്യം. മണിക്കൂറുകൾ മാത്രം നീണ്ട കണ്ടുമുട്ടലായിരുന്നു അത്. വികാരഭരിതമായ കൂടിച്ചേരലിന് ശേഷം അന്ന് രാത്രി തന്നെ സക്കരിയ കർണാടകയിലെ ജയിലിലേക്ക് മടങ്ങി. സക്കരിയ നിരപരാധിയാണെന്ന് നാട്ടുകാർക്കും വീട്ടുകാർക്കും ഉറച്ച ബോധ്യമുണ്ട്. ഇത് പ്രകാരം ഫ്രീ സക്കരിയ എന്ന പേരിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രവർത്തനം പുരോഗമിക്കുന്നുണ്ടെങ്കിലും വിചാരണ അനന്തമായി നീളുകയാണ്. വൈകി കിട്ടുന്ന നീതി നിഷേധമാണെന്ന ബോധ്യമുണ്ടെങ്കിലും എന്നെങ്കിലും ഒരിക്കൽ സക്കരിയ മോചിതനാകുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ഒരു ഉമ്മയുണ്ട് പരപ്പനങ്ങാടിയിൽ. ഭരണകൂടത്തിലുള്ള എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട അവർ ഒരിക്കൽ പറഞ്ഞു, എല്ലാ കോടതിക്കും മുകളിൽ അള്ളാഹുവിൻ്റെ കോടതിയുണ്ട്. രാജ്യവും രാജാവും ഭീകര നിയമങ്ങളും പരാജയപ്പെടുന്നത് ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിലാണ്. ഉമ്മ പറഞ്ഞത് ശരിയാണ്, എല്ലാ കോടതിക്കും മുകളിൽ ദൈവത്തിൻ്റെ കോടതിയുണ്ട്. പോരാട്ടം തുടരുക.